ಇತರ ರಾಜ್ಯಗಳಿಂದ ಜಿಲ್ಲೆಗೆ ಆಗಮಿಸುವವರನ್ನ ಕಡ್ಡಾಯ ನಿಗಾದಲ್ಲಿ ಇರಿಸಲಾಗುವುದು ಅಂತ ಐಜಿ ವಿಜಯ್ ಸಖಾರೆ ತಿಳಿಸಿದ್ದಾರೆ. ಇದರಂತೆ ತಲಪಾಡಿಯಿಂದ ಪಾಸ್ ಪಡೆದುಕೊಂಡು ಬರುವವರನ್ನ ಪುನಃ ತಪಾಸಣೆ ನಡೆಸಲು ಕುಂಜತೂರು ಹಳೆ ಆರ್ಟಿಒ ಬಳಿ ಚೆಕ್ ಪೋಸ್ಟ್ ಸ್ಥಾಪಿಸಲಾಗಿದೆ. ಇಲ್ಲಿ ಪೊಲೀಸರು ಪುನಃ ವಾಹನಗಳನ್ನ ತಪಾಸಣೆ ನಡೆಸಿದ ಬಳಿಕ 10 ವಾಹನಗಳಿಗೆ ಒಂದು ಪೊಲೀಸ್ ಬೆಂಗಾವಲಿನೊಂದಿಗೆ ಕೇರಳಕ್ಕೆ ಕಳುಹಿಸಲಾಗುತ್ತದೆ. ತಲಪಾಡಿಯ ಗಡಿ ಚೆಕ್ ಪೋಸ್ಟ್ಗೆ ಆಗಮಿಸುವ ಜಿಲ್ಲೆಯ ಮೂಲ ನಿವಾಸಿಗಳನ್ನ ಪೊಲೀಸರ ಎಸ್ಕಾರ್ಟ್ನೊಂದಿಗೆ ಮನೆಗಳಿಗೆ ತಲುಪಿಸಲಾಗುವುದು. ಈ ನಿಟ್ಟಿನಲ್ಲಿ ಅವರ ಪ್ರತಿ ವಾಹನದೊಂದಿಗೆ ಪೊಲೀಸ್ ವಾಹನವೂ ಇರುತ್ತೆ. ರೋಗ ಲಕ್ಷಣ ಹೊಂದಿದವರನ್ನ ಸರ್ಕಾರ ಸಿದ್ಧಪಡಿಸಿರುವ ನಿಗಾ ಕೇಂದ್ರಗಳಲ್ಲಿ ದಾಖಲಿಸಲಾಗುವುದು. ರೋಗ ಲಕ್ಷಣ ಹೊಂದದೇ ಇರುವ ಮಂದಿಯನ್ನ ಅವರ ನಿವಾಸದಲ್ಲಿ ನಿಗಾದಲ್ಲಿ ಇರಿಸಲಾಗುತ್ತೆ. ಯಾವ ಕಾರಣಕ್ಕೂ ಅವರು 14 ದಿನಗಳ ಕಾಲ ಹೊರಗಿಳಿಯದಂತೆ ಮನೆಯ ಇತರ ಸದಸ್ಯರೊಂದಿಗೆ ಸಾಮಾಜಿಕ ಅಂತರ ಕಾಯ್ದುಕೊಳ್ಳುವಂತೆ, ಇತರ ಸುರಕ್ಷಾ ಕ್ರಮಗಳನ್ನು ಪಾಲಿಸುವಂತೆ ಮುಂಜಾಗ್ರತಾ ಕ್ರಮಗಳನ್ನು ಕಡ್ಡಾಯಗೊಳಿಸಲಾಗುತ್ತೆ. ಈ ಮನೆ ಮತ್ತು ಆಸುಪಾಸಿನ ಪ್ರದೇಶಗಳು ಟ್ರಿಪಲ್ ಲಾಕ್ ಡೌನ್ ವ್ಯಾಪ್ತಿಯಲ್ಲಿರೋದು. ಹಾಗೆ ಒಬ್ಬ ಪೊಲೀಸ್ ಸಿಬ್ಬಂದಿ ಮತ್ತು ಗಸ್ತು ತಂಡ ಇಲ್ಲಿ ನಿಗಾ ಇರಿಸುವರು. ನಿಗಾದಲ್ಲಿರುವಂತಹ ವ್ಯಕ್ತಿ ಯಾವ ಕಾರಣಕ್ಕೂ ಮನೆಯಿಂದ ಹೊರಗಿಳಿಯುವಂತಿಲ್ಲ ಅಂತ ಖಚಿತಪಡಿಸಿದ್ದಾರೆ. ಇನ್ನು ಇತರ ಜಿಲ್ಲೆಗಳಿಗೆ ತೆರಳಬೇಕಾದವರು ತಮ್ಮ ಮಾಹಿತಿಯನ್ನ ಸ್ಥಳೀಯ ಪೊಲೀಸರಿಗೆ ಸಲ್ಲಿಸಬೇಕು. ಕಟ್ಟುನಿಟ್ಟು ಉಲ್ಲಂಘಿಸುವವರ ವಿರುದ್ಧ ಕಾನೂನು ಕ್ರಮ ಕೈಗೊಳ್ಳಲಾಗುತ್ತೆ. ಕೋವಿಡ್-19 ಸೋಂಕು ಪ್ರತಿರೋಧ ಚಟುವಟಿಕೆಗಳಿಗೆ ಜನತೆಯ പൂർണ്ണ ಬೆಂಬಲ ಸಿಗಬೇಕು ಅಂತ ಐಜಿ ತಿಳಿಸಿದ್ದಾರೆ. നാട്ടിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. ഒരുപാട് ആൾക്കാർ വന്നുകൊണ്ടിരിക്കും. ഈ സമയത്ത് തന്നെ അവിടെ ബോർഡറിൽ ചെക്ക് ചെയ്തിട്ട് അവിടെ റവന്യൂക്കാരും ഹെൽത്തുകാരും അവിടെ പരിശോധിക്കുന്നുണ്ട്. പരിശോധിച്ച ശേഷം ഇങ്ങോട്ട് വരുന്ന ആൾക്കാർ നമ്മളിവിടെ നോക്കിയിട്ട് അവിടെ ഏത് സ്റ്റേഷൻ ലിമിറ്റാണ് എവിടേക്കാണ് പോകേണ്ടത് അവിടെ ഇവിടെ പരിശോധിച്ച ശേഷം അവരുടെ കൃത്യമായി അഡ്രസ്സ് ചെയ്തിട്ട് അവരുടെ കൺസേൺ സ്റ്റേഷനിലേക്ക് കൺസേൺ വീട്ടിലേക്ക് പറഞ്ഞിട്ടുണ്ട്. അത് കോർണർ അടിസ്ഥാനത്തിൽ പോലീസ് വണ്ടി എസ്കോർട്ടോട് കൂടി അവരുടെ വീട്ടിലേക്ക് പറഞ്ഞിട്ടുണ്ട്. എല്ലാ ആൾക്കാരെയും അവരവരുടെ വീട്ടിലേക്ക് എത്തിക്കുകയാണ്. അതിൻ്റെ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ വേറെ ഒന്നല്ല, കാരണം അവർ വേറെ പുറത്ത് ഇറങ്ങിയ ആൾക്കാർ അതുപോലെ വീട്ടിൽ ക്വാറന്റൈൻ ചെയ്യുന്നതെന്ന് നമുക്ക് പുറത്ത് വെക്കാൻ വേണ്ടിയാണ് IG വിജയ് സഖാരെ അദ്ദേഹത്തിന് നിർദ്ദേശപ്രകാരം നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നല്ല രീതിയിൽ ഇപ്പോൾ വണ്ടികൾ വന്നുകൊണ്ടിരിക്കുന്നത്, ഒരുപാട് വണ്ടികൾ വന്നുകൊണ്ടിരിക്കുന്നത്, രാത്രി പകലല്ലാതെ നല്ല രീതിയിൽ വണ്ടിയിൽ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എല്ലാ വണ്ടിയും നമ്മുടെ എല്ലാ വണ്ടിയിലും കോർണർ അടിസ്ഥാനത്തിൽ കൊണ്ട് അവരോട് വീട്ടിലേക്ക് അവരുടെ സ്ഥലത്തേക്ക് എത്തിക്കുന്നുണ്ട്. അപ്പോൾ അത് കേരളത്തിൽ തന്നെ ഇത് കാസർഗോഡ് ജില്ലയിൽ ഒരു ആദ്യമായിട്ട് ഇങ്ങനത്തെ ഒരു സംരംഭം നടക്കുന്നത്. കാരണം എല്ലാവരെയും പുറത്ത് അന്യ സംസ്ഥാനങ്ങളിൽ വരുന്ന എല്ലാവരെയും അവരുടെ വീട്ടിലേക്ക് പോലീസ് തന്നെ എസ്കോർട്ട് കൊണ്ടെത്തിക്കുക പറഞ്ഞാൽ ഇത് കേരളത്തിൽ തന്നെ ആദ്യമായതായി. കണക്ക് നോക്കുമ്പോൾ ആദ്യമായി വണ്ടി കണക്കാണെങ്കിൽ ഇന്നലെ രാത്രി 10-60 വണ്ടി വന്നിട്ടുണ്ട്. അപ്പോൾ അതേപോലെ പകലും അത് അതിൻ്റെ ഡബിൾ വണ്ടി വരുന്നത്. അപ്പോൾ നല്ല രീതിയിൽ വണ്ടികൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ബസ് വരുന്നുണ്ട്, അതിൽ ബസ്സിലുള്ള ആൾക്കാർ വരുന്നുണ്ട്, വണ്ടികൾ വരുന്നുണ്ട്. അല്ലാതെ ആൾക്കാർ അവിടെ വന്നിട്ട് നടന്നു വന്നിട്ട് വീണ്ടും പിക്ക് ചെയ്ത് കൊണ്ടുവന്ന ആൾക്കാരുണ്ട്.